welcome to my channel Sunshine. ഇന്നിപ്പോൾ ഇവിടെ ഒരു കിച്ചൺ റെസിപ്പിയാണ് ഒരു ചിക്കൻ ഫ്രൈ. സോ ഒരു ഈസി വേ ഓഫ് ഫ്രൈങ് ചിക്കൻ. നമുക്കത് ഒരു തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ഒരു തട്ടുകട സ്റ്റൈൽ ചിക്കൻ. സോ ഇറ്റ് മീൻസ് തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ. സോ അത് നമുക്ക് എത്രയും എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുവാണ്. ഓക്കെ, സോ പ്ലീസ് വാച്ച് ദിസ് ആൻഡ് if there anyone is still there to subscribe my channel, please subscribe it and thanks for your support. Okay, so ഞാൻ ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചിക്കൻ എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ആവശ്യമുള്ള വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് മാത്രമല്ല ഒരു ചെറിയൊരു ഓണിയനും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേസ്റ്റാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ്, ദെൻ പിന്നെ ഒരു നാരങ്ങയുടെ നീര് വേണം, ഒരു മുട്ട വേണം, പിന്നെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ അരിമാവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ അരിമാവ് ചേർക്കുന്നത്. പിന്നെ പെരിഞ്ജീരകം ആവശ്യമുണ്ട്. ദെൻ കറി മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി പൗഡർ, ദെൻ ടേമറിക് പൗഡർ, ദെൻ പെപ്പർ. സോ ഇതെല്ലാം ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ മുട്ടയുടെ കാര്യം ഒരു മുട്ടയും കൂടെ എടുക്കാനുള്ളതാണ്. സോ ഇതെല്ലാമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, സോ നമുക്കിനി വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ എങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. സോ ഇനി ഇതിൽ ഞാനിതെല്ലാം മിക്സ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലിട്ടു. ദെൻ ചില്ലി ഫ്ലേക്സ് ഇതിൽ ആഡ് ചെയ്തു. സോൾട്ട്, 1 ടീസ്പൂൺ സോൾട്ട് ഞാനിവിടെ ആഡ് ചെയ്യുവാണ്. പിന്നെ അത് എല്ലാവരുടെയും ടേസ്റ്റ് അനുസരിച്ച് ആഡ് ചെയ്യാം. നെക്സ്റ്റ് ഒരു മുട്ട ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂടെ കോൺഫ്ലവർ ആഡ് ചെയ്യുവാണ്. റൈസ് പൗഡർ, ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്ന ടീസ്പൂണാണ്, അതാണ് ഈ ഒരു അളവ്. ഓക്കെ, ദെൻ 1 ടീസ്പൂൺ ടർമറിക് പൗഡർ, ദെൻ പെപ്പർ പൗഡർ, tablespoon, then പെരിഞ്ജീരകം 1 ടീസ്പൂൺ മസാല, ഗരം മസാല ഞാൻ 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. സോ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
അല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1 ടേബിൾ സ്പൂൺ വിനീഗർ, 1 ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നാരങ്ങ നീരാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. സോ ഇത് 1 ഫുൾ ലെമൺ ഉണ്ട്. ഇത് നമ്മൾ ഒരു 2 hours മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ഓക്കെ, സോ ഈ 2 hours നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തും ഇവിടെയും വെച്ചിരിക്കാം. ഓക്കെ, സോ ഒരു 2 hours നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. ഓക്കെ, 2 മണിക്കൂറിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഞാൻ ഇവിടെ പുറത്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിനകത്തായിരുന്നു 2 hours ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഒഴിക്കാം. നമുക്കിനി ചിക്കൻ പീസസ് എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്തത് ഞാൻ ഫുൾ എന്തായാലും ഫ്രൈ ചെയ്യുന്നില്ല. ഞാൻ അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ ഫ്രൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കത് എടുത്തത് ഫുൾ വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്കി നമുക്കത് ഫ്രിഡ്ജിൽ തന്നെ നമുക്കത് സൂക്ഷിക്കാം. എന്നുവെച്ചാൽ നമ്മുടെ ആവശ്യാനുസരണം പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കുറച്ച് പീസസ് മാത്രമേ ഞാനെടുത്ത് ഫ്രൈ ചെയ്യുന്നുള്ളൂ. ബാക്കി റിമൈനിങ് പീസസ് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാളെ ഞാനെടുത്ത് ഫ്രൈ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണിത്. ഇത് നമ്മുടെ
തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ എന്ന് തന്നെ നമുക്കിത് പറയാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. സോ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Then thanks for watching.